Hi friends, welcome to Civilianz class. ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് റൂഫ്. കോമ്പറ്റേറ്റീവ് എക്സാംസിന് വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു ചാപ്റ്ററാണ് റൂഫ് എന്ന് പറയുന്നത്. സോ ലെറ്റ്സ് ഡിസ്കസ് വാട്ട് ഈസ് എ റൂഫ്. ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് കവറിംഗ് മെമ്പറിനെ വിളിച്ച പേരാണ് റൂഫ് എന്ന് പറയുന്നത്. സോ റൂഫിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബിൽഡിങ്ങിനെ കംപ്ലീറ്റ് ആയിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക ഫ്രം ദി ക്ലൈമറ്റിക് കണ്ടീഷൻസ്. ആ ഒരു ഫംഗ്ഷനാണ് റൂഫ് നടത്തുന്നത്. ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റൂഫിൻ്റെ ടെക്നിക്കൽ ടേംസും അതേപോലെ തന്നെ ക്ലാസിഫിക്കേഷനും ആയിരിക്കും. ആദ്യം നമുക്ക് റൂഫിൻ്റെ ടെക്നിക്കൽ ടേംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സ്ലോപ്ഡ് റൂഫിൻ്റെ ടെക്നിക്കൽ ടേംസ് എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാൻ നോക്കാം. അതിനുവേണ്ടി നമുക്കൊരു സ്ലോപ്ഡ് റൂഫ് കൺസിഡർ ചെയ്യാം. അതിൻ്റെ ബേസ് പോയിന്റ് മുതൽ ഏറ്റവും എക്സ്ട്രീം പോയിന്റ് വരെ എങ്ങനെയാണ് വച്ച് പോകുന്നതെന്ന് നോക്കാം. ഏകദേശം 20-ൽ പരം ടെക്നിക്കൽ ടേംസ് ആണ് നമുക്ക് പഠിക്കേണ്ടത്. സോ ലെറ്റ്സ് സീ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന്. ആദ്യമായി പറയാൻ പോകുന്നത് ടെംപ്ലേറ്റ് എന്ന് പറയുന്ന ഒരു മെമ്പറാണ്. ഈ ടെംപ്ലേറ്റ് എന്ന് പറയുന്നത് ഒരു ലോങ് മെമ്പറാണ്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ട്രയാങ്കുലർ ഫോം വർക്കിനെ സപ്പോർട്ട് ചെയ്യുക. ദാറ്റ് ഈസ് ഇറ്റ് ആക്ട്സ് ആസ് എ ബെഡിങ് ബ്ലോക്ക് ഫോർ ട്രസ് മെമ്പേഴ്സ്. ഈ ഒരു മെമ്പറിനെ നോക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് RCC, സ്റ്റോൺ ഓർ വുഡ്. ഈ ഒരു ബെഡിങ് ബ്ലോക്കിലേക്കായിരിക്കും ഒരു ട്രയാങ്കുലർ ഫോം വർക്ക് വന്ന് പ്ലേസ് ചെയ്യുന്നത്. ഈ ട്രയാങ്കുലർ ഫ്രെയിം വർക്കിനെ വിളിച്ച പേരാണ് ട്രസ് എന്ന് പറയുന്നത്. ഈ ട്രസ്സിൻ്റെ ഇൻക്ലൈൻഡ് ആയിട്ടിരിക്കുന്ന ഈ മെമ്പറിനെ വിളിച്ച പേരാണ് പ്രിൻസിപ്പൽ റാഫ്റ്റർ. അടുത്ത് നമുക്ക് വാൾ പ്ലേറ്റ് എന്താണെന്ന് നോക്കാം. വാൾ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് വുഡൻ മെമ്പറാണ്. ഈ വുഡൻ മെമ്പറിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ റൂഫും വാളും തമ്മിൽ കണക്ട് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷനാണ് ചെയ്യുന്നത്. ആൻഡ് മോർ ഓവർ ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ട് ഈ വാൾ പ്ലേറ്റിന്. വരുന്ന ലോഡിനെ യൂണിഫോം ആയിട്ട് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷനാണ് ഈ ലോങ് വുഡൻ മെമ്പർ ചെയ്യുന്നത്. ഇനി നമുക്ക് റൂഫിൻ്റെ ടോപ്പ് മോസ്റ്റ് പോയിന്റിലേക്ക് പോവാം. ആ ടോപ്പ് മോസ്റ്റ് പോയിന്റിലേക്ക് പോകുമ്പം ആ ലോങ് ഹൊറിസോണ്ടൽ മെമ്പറിനെ വിളിച്ച പേരാണ് റിഡ്ജ്, അല്ലെങ്കിൽ അതിനെ റിഡ്ജ് ബോർഡ് എന്നും വിളിക്കാറുണ്ട്. ഇതിൻ്റെ അഡീഷണൽ ആയിട്ട് ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ട്. ഇൻക്ലൈൻഡ് ആയിട്ടിരിക്കുന്ന മെമ്പേഴ്സ് അല്ലെങ്കിൽ റാഫ്റ്റേഴ്സിനെ ടോപ്പ് മോസ്റ്റ് പോയിന്റിൽ കണക്ട് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷനും കൂടി ഈ റിഡ്ജ് ബോർഡ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് റൂഫിൻ്റെ പതുക്കെ ആ കോർണർ പോയിന്റിലേക്ക് ഒന്ന് എത്തി നോക്കാം. ആ കോർണർ പോയിന്റിലേക്ക് പോകുമ്പോൾ ഒരു ഇൻക്ലൈൻഡ് ആയിട്ടിരിക്കുന്ന മെമ്പറിനെ കാണാം. അതൊരു റാഫ്റ്റർ തന്നെയാണ്. ആ റാഫ്റ്ററിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വോളിന് അക്രോസ് ആയിട്ട് ഒരു മെമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ മെമ്പറിനെ വിളിച്ച പേരാണ് ഡ്രാഗൺ ബീം. ആ കാണുന്ന ഇൻക്ലൈൻഡ് റാഫ്റ്ററിനെ വിളിച്ച പേരാണ് ഹിപ്പ് റാഫ്റ്റർ, അല്ലെങ്കിൽ ദ ലോങ്ങസ്റ്റ് റാഫ്റ്റർ ഇൻ എ റൂഫ് എന്ന് ചോദിക്കുകയാണെങ്കിലും ദ ആൻസർ വിൽ ബി ഹിപ്പ് റാഫ്റ്റർ തന്നെയാണ്. ഇനി കുറച്ച് ടെക്നിക്കൽ പരമായിട്ട് പറയുകയാണെങ്കിൽ രണ്ട് റൂഫ് സ്ലോപ്പുകൾ കൂട്ടിമുട്ടുമ്പോൾ കൊടുക്കുന്ന റാഫ്റ്റർ ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസറും ഹിപ്പ് റാഫ്റ്റർ തന്നെയാണ്. ഇനി ആ ഹിപ്പ് റാഫ്റ്റർ ഒന്ന് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഹിപ്പ് റാഫ്റ്ററിൽ നിന്ന് ഒന്നിലധികം റാഫ്റ്റേഴ്സ് വാൾ പ്ലേറ്റിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ആ ചെറിയ റാഫ്റ്ററുകളെ വിളിച്ച പേരാണ് ജാക്ക് റാഫ്റ്റർ, അല്ലെങ്കിൽ എനി റാഫ്റ്റർ ഷോർട്ടർ ദാൻ എ കോമൺ റാഫ്റ്റർ, അതിനെയാണ് ജാക്ക് റാഫ്റ്റർ എന്ന് വിളിച്ചത്. ഇനി പ്രിൻസിപ്പൽ റാഫ്റ്ററിന് ഹൊറിസോണ്ടൽ ആയിട്ട് ഒരു മെമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ മെമ്പറിനെ വിളിച്ച പേരാണ് പെർലിൻസ്. ഇതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ കോമൺ റാഫ്റ്ററിനെ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്തിലേക്ക്? പ്രിൻസിപ്പൽ റാഫ്റ്ററിലേക്ക്. ഈ ഒരു മെമ്പർ, ഈ ലോങ് മെമ്പറിനെ വിളിച്ച പേരാണ് പെർലിൻ. ആ പെർലിൻ മാത്രം അവിടെ വച്ചിരുന്നാൽ അത് സ്ലൈഡ് ചെയ്ത് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. സോ ആ ഒരു സ്ലൈഡിങ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു തിൻ വുഡൻ മെമ്പർ കൊണ്ടങ്ങ് പ്ലേസ് ചെയ്യും. ആ തിൻ വുഡൻ മെമ്പറിനെ വിളിച്ച പേരാണ് ക്ലീറ്റ് എന്ന് പറയുന്നത്. ഇനി ക്ലീറ്റും പെർലിൻസും എപ്പോഴും തെറ്റിപ്പോവാറുണ്ട്. പെർലിൻ എന്ന് പറയുന്നത് ഒരു ഹൊറിസോണ്ടൽ മെമ്പറാണ്. എന്താണ് ഫംഗ്ഷൻ എന്ന് ചോദിച്ചാൽ കോമൺ റാഫ്റ്ററും പ്രിൻസിപ്പൽ റാഫ്റ്ററും കണക്ട് ചെയ്യാൻ വേണ്ടി ഈ പ്രിൻസിപ്പൽ റാഫ്റ്ററിനെയും കോമൺ റാഫ്റ്ററിനെയും കണക്ട് ചെയ്യുന്ന മെമ്പറിനെ സ്ലൈഡിങ്ങിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുക, അതായത് പെർലിനെ സ്ലൈഡിങ്ങിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷനാണ് ക്ലീറ്റ് എന്ന് പറയുന്ന മെമ്പർ ചെയ്യുന്നത്. ഇനി ഈ പെർലിൻ്റെ മുകളിലേക്കായിരിക്കും കോമൺ റാഫ്റ്റർ എന്ന് പറയുന്ന റാഫ്റ്റർ പ്ലേസ് ചെയ്യുന്നത്, വിച്ച് ഈസ് പാരലൽ ടു ദ പ്രിൻസിപ്പൽ റാഫ്റ്റർ. അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഡെഫിനിഷൻ പറയാം: ദ ഇന്റർമീഡിയറ്റ് റാഫ്റ്റർ പ്രൊവൈഡഡ് ഫോർ സപ്പോർട്ടിംഗ് ദ റൂഫ് കവറിംഗ് എന്ന് വേണമെങ്കിലും കോമൺ റാഫ്റ്ററിനെ പറയാം. ഇനി ആ കോമൺ റാഫ്റ്ററിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വാൾ പ്ലേറ്റും കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന പോർഷനെ വിളിച്ച പേരാണ് ഈവ്സ്. ഇനി നോക്കൂ, ആ കോമൺ റാഫ്റ്ററിന് ഹൊറിസോണ്ടൽ ആയിട്ട് കുറച്ച് മെമ്പേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഹൊറിസോണ്ടൽ ആയിട്ട് കൊടുക്കുന്ന മെമ്പേഴ്സിനെ വിളിച്ച പേരാണ് ബാറ്റൻ. ബാറ്റിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ റൂഫ് കവറിംഗ് മെറ്റീരിയൽസിനെ ഫിക്സ് ചെയ്യുക,
അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷനാണ് ബാറ്റൺ ചെയ്യുന്നത്. ഈ ബാറ്റനെയും റൂഫ് കവറിംഗ് മെറ്റീരിയലിനെയും കൂടെ അഡീഷണൽ ആയിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന മെമ്പർ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ കോമൺ ഡ്രാഫ്റ്റർ ആണ്. ഇനി ആ പിച്ച്ഡ് റൂഫിന്റെ എൻഡിലേക്ക് വരുമ്പോൾ ആ ഒരു പോർഷനിൽ കൊടുക്കുന്ന ഒരു ബോർഡിനെ വിളിച്ച പേരാണ് ബാർജ് ബോർഡ്. ഈ ബാർജ് ബോർഡ് എവിടം തൊട്ട് എവിടം വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ റിഡ്ജ് മുതൽ ഈവ്സ് വരെയുള്ള ദൂരത്തിലായിരിക്കും ഈ ബാർജ് ബോർഡ് എന്ന് പറയുന്ന മെമ്പർ പ്ലേസ് ചെയ്യുന്നത്. ഇനി ആ സ്ലോപ്ഡ് റൂഫിന്റെ എൻ പോർഷൻ, അതായത് ഈവ്സിന്റെ പോർഷനിലേക്ക് പോകുമ്പോൾ ഈവ്സ് കഴിഞ്ഞ് എൻഡ് ചെയ്യുന്ന പോയിന്റിൽ, അതായത് കോമൺ ഡ്രാഫ്റ്ററിന്റെ എൻഡ് പോർഷനിൽ ഒരു ബോർഡ് പ്ലേസ് ചെയ്യും. അതായത് കോമൺ ഡ്രാഫ്റ്ററിന്റെ എൻഡിനെ കവർ ചെയ്യാൻ ഈ ഒരു ബോർഡിനെ വിളിച്ച പേരാണ് ഈവ്സ് ബോർഡ്. ഇതിന്റെ അഡീഷണൽ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ റെയിൻ ഉണ്ടാവുമ്പോൾ, അതായത് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കറക്റ്റായിട്ട് വന്ന് വേർട്ടിക്കലി ഫോൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ ബോർഡ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ആ പിച്ച് റൂഫിന്റെ എൻഡിലേക്ക് വരാം. ആ എൻഡിലേക്ക് വരുമ്പോൾ വോളിന് മുകളിലായിട്ട് കാണുന്ന ആ ട്രയാങ്കുലർ പോർഷനെ വിളിച്ച പേരാണ് ഗേബിൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം: ദ അപ്പർ ട്രയാങ്കുലർ പോർഷൻ എബവ് ദി വോൾ ഫോംഡ് അറ്റ് ദി എൻഡ് ഓഫ് എ പിച്ച്ഡ് റൂഫ്, അതിനെ വിളിച്ച പേരാണ് ഗേബിൾ എന്ന് പറയുന്നത്. ഈ ഷേപ്പിലിരിക്കുന്ന റൂഫിനെ വിളിച്ച പേര് ഗേബിൾ റൂഫ് എന്നും കൂടെയാണ്. ഇനി നമുക്ക് ഈ ഒരു സ്ലോപ്പിംഗ് റൂഫിലേക്ക് റൂഫ് കവറിംഗ് മെറ്റീരിയൽസ് ഒന്ന് പ്ലേസ് ചെയ്ത് നോക്കാം. അതാ റൂഫ് കവറിംഗ് മെറ്റീരിയൽ വരുന്നു, അതാ പ്ലേസ് ചെയ്യുന്നു. ശരി, ഇനി നമുക്ക് വീണ്ടും ആ ഗേബിൾ സൈഡിലേക്ക് തന്നെ നോക്കാം. ഗേബിൾ സൈഡിലോട്ട് നോക്കുമ്പോൾ ആ റൂഫിന്റെ ഇൻക്ലിനേഷൻ വിത്ത് ദി ഹൊറിസോണ്ടൽ, ആ ഒരു ആംഗിളിനെ വിളിച്ച പേരാണ് പിച്ച് അല്ലെങ്കിൽ സ്ലോപ്പ്. ഒരു ഡെഫിനേഷനും കൂടെ നമുക്ക് സ്ലോപ്പിനെ പറയാം അല്ലെങ്കിൽ പിച്ചിന് പറയാം: ദ റേഷ്യോ ഓഫ് റൈസ് വിത്ത് ദി സ്പാൻ. അതിനെ നമുക്ക് സ്ലോപ്പ് അല്ലെങ്കിൽ പിച്ച് എന്ന് പറയാം. ഇനി വീണ്ടും നമ്മൾ ആ ഗേബിൾ സൈഡിലോട്ട് നോക്കുമ്പോൾ ഗേബിളിന്റെ എഡ്ജിനെ വിളിച്ച പേരാണ് വെഡ്ജ്, അല്ലെങ്കിൽ ദ ലൈൻ കണക്റ്റിംഗ് റിഡ്ജ് പോർഷൻ ടു ഈവ്സ്. ആ ഒരു ലൈനിനെ വിളിച്ച പേരാണ് വെഡ്ജ്. രണ്ട് റൂഫ് സ്ലോപ്പുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആംഗിൾ 180 ഡിഗ്രിയേക്കാളും കൂടുതലാണെങ്കിൽ ആ പോർഷനെ വിളിച്ച പേരാണ് ഹിപ്പ്. ഇനി രണ്ട് റൂഫ് സർഫസുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആംഗിൾ 180യേക്കാൾ കുറവാണെങ്കിൽ ആ പോർഷനെ വിളിച്ച പേരാണ് വാലി. വിത്ത് ദിസ് വി കം ടു ദ എൻഡ് ഓഫ് ദിസ് സെഷൻ. താങ്ക് യു.